ഓക്കെ, നമ്മൾ കാർ ഇവിടെ വേറെ എടുത്തുകൊണ്ട് പാർക്ക് ചെയ്തത്. നോർമലി നമ്മുടെ പാർക്കിംഗ് ഈ ഏരിയയിലായിരുന്നു. പക്ഷേ ലാസ്റ്റ് ടൈം നമ്മൾ ട്രക്ക് അപ്പുറത്ത് മാറ്റേണ്ടി വന്നു. ഇത് അധികം നാൾ നീണ്ടു നിൽക്കുന്ന പാർക്കിംഗ് അല്ലേ ഇവിടെ. നമ്മുടെ സ്വന്തം വണ്ടി ആയി കഴിഞ്ഞാൽ പിന്നെ ഈ അടി പാർക്ക് ചെയ്യാൻ സമ്മതിക്കില്ല. പിന്നെ എന്നാലും ഇപ്പോൾ തുടക്കം ആയതുകൊണ്ട് മിക്കവാറും കുറച്ച് ദിവസം ഇങ്ങനെ അങ്ങ് പോവും. ഉടനെ തന്നെ മാറ്റേണ്ടി വരും. നമ്മുടെ വണ്ടി ഞാൻ അവിടെ പോയി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ സ്വന്തം വണ്ടിയിൽ ആദ്യത്തെ ട്രിപ്പ് പോകാൻ പോവാം. വണ്ടികളെല്ലാം കുറവുണ്ടോ, എല്ലാവരും ഓട്ടത്തിന് പോയേക്കോ. അപ്പം എങ്ങനെയാണ്ടോ സ്റ്റാർട്ട് ചെയ്ത് റെഡിയായി പോകാൻ തയ്യാറായി കിടക്കുക. ചെറിയ വണ്ടിയാണ്, ഇച്ചിരി കാറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോവാം. നോർമലി ഇത് ചെക്ക് ചെയ്യുന്നത് ഉണ്ടോ, അടിച്ചു നോക്കുമ്പോൾ അറിയാം എന്തേലും ഉണ്ടോ എന്ന്. വേറെ സീനൊന്നുമില്ല. ഓക്കെ, അലൈൻമെൻറ്റ് ചെയ്യണം വണ്ടിയിൽ. ഇനി അടുത്ത ട്രിപ്പ് വരുമ്പോൾ നമ്മൾ അലൈൻമെൻറ്റ് ചെയ്യുള്ളൂ. ഓക്കെ, ടയറ് കാറ്റും ഒക്കെ ഓക്കെയാണ്. ഇനി നമുക്ക് ഇങ്ങനെ ഇൻഡിക്കേറ്ററൊക്കെ ഒന്ന് നോക്കട്ടെ. ഇതൊക്കെ ഓക്കെ, അത് രണ്ടും വർക്കിംഗ് ആണ്. ഈ സൈഡ് ഇൻഡിക്കേറ്ററും വർക്കിംഗ് ആണ്. രണ്ട് ലൈറ്റ് വർക്കിംഗ് ആണ്. ഹെഡ് ലൈറ്റ് ബമ്പർ വർക്കിംഗ് ആണ്. രണ്ട് ഇൻഡിക്കേറ്ററും വർക്കിംഗ് ആണ്. മേളിലത്തെ ലൈറ്റെല്ലാം വർക്കിംഗ് ആണ്. ഓക്കെ, നമുക്ക് നീ പുറപ്പെടാൻ സമയമായി. നമ്മുടെ ട്രെയിലർ എവിടെയാണെന്ന് നോക്കട്ടെ. സ്റ്റാർട്ടിങ് ട്രെയിലർ എയർപോർട്ട് യാർഡിലുണ്ട്. അത് കാണുന്നുണ്ട്. നമുക്ക് ട്രെയിലർ അവിടെ കിടക്കുന്ന ലൊക്കേറ്റ് ചെയ്യുമ്പോഴത്തേന് കാണിച്ചു തരാം ഒരു കാര്യം. ഇത് കാണുന്നുണ്ടോ, ഇത് ടൊറൻറ്റോ ഇൻ്റർനാഷണൽ എയർപോർട്ടാണ് കാണുന്നത്. കാനഡയിലെ ഏറ്റവും വലിയ എയർപോർട്ട് ടൊറൻറ്റോ ഇൻ്റർനാഷണൽ എയർപോർട്ട്. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് നമ്മൾ ട്രെയിലർ കിടക്കുന്നത്. അവിടെ നമ്മുടെ ഒരു യാർഡാണ്. നമുക്ക് നേരെ അവിടെ പോയിട്ട് ട്രെയിലർ എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടിയിൽ കണ്ടോ, ഇതാണ് നമ്മുടെ ട്രക്കിൻ്റെ മാത്രം GPS ആണ്. അത് പലരും ചോദിച്ചു എങ്ങനെ ഇതിനകത്ത് കാര്യങ്ങളൊക്കെ എന്ന് ചോദിച്ചു. അപ്പം ജസ്റ്റ് നമ്മളിതിനകത്ത് അഡ്രസ്സ് ടൈപ്പ് ചെയ്യും. നമുക്ക് തന്നേക്കുന്ന അഡ്രസ്സ് നമുക്ക് ടൈപ്പ് ചെയ്യും. ആ അഡ്രസ്സിൽ ഇവർ പോകുന്ന വഴിയൊക്കെ അങ്ങനെ കാണിക്കുള്ളൂ നമ്മുടെ ട്രക്ക്. അപ്പം നമ്മുടെ ട്രക്കിൻ്റെ കുറേ സ്പെസിഫിക്കേഷൻസ് കൂടെ നമ്മൾ ഇതിനകത്ത് കൊടുക്കണം. ഞാനിപ്പോൾ കാണിച്ചു തരാം. ലോഡായി വരട്ടെ. ഇതിന് ഒരു ഇൻബിൽറ്റ് ക്യാമറയൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇപ്പം നിലവിലിപ്പോൾ ക്യാമറ വർക്ക് ആകുന്നില്ല, എന്താണെന്ന് അറിയത്തില്ല. ഇന്നലത്തേനെ കുറിച്ച് ചോദിക്കുക, അപ്പോൾ ഞാൻ ക്യാൻസൽ ചെയ്തു. അപ്പോൾ നമ്മൾ ട്രക്കിൻ്റെ പ്രൊഫൈലാണിത്. നെയിം ട്രക്ക് തന്നെ കൊടുത്തു. എൻ്റെ മാക്സിമം സ്പീഡ് ഉണ്ടോ 105 സെറ്റാണ്. നമ്മളൊന്നും ചെയ്യേണ്ട. ഇതിനകത്ത് വരുമ്പോഴത്തേന് ട്രക്കിൻ്റെ ലെങ്ത് ഞാൻ കൊടുത്തേക്കുന്നത് 20 മീറ്ററാണ്. വിഡ്ത്ത് 2.5 മീറ്റർ, ഹൈറ്റ് 4 മീറ്റർ. ട്രെയിലർ അതായത് 4 മീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ 13 അടി 6 ഇഞ്ച് ആണ് നമ്മുടെ ഹൈറ്റ്. അപ്പം അതിന് മീറ്ററിലാക്കി, ഇതിനകത്ത് മീറ്ററിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മീറ്ററിലാക്കി കൊടുത്തേക്കുന്നതാണ്.
പിന്നെ 5 ആക്സിൽ ആണ് ടോട്ടൽ നമ്മുടെ വണ്ടി. മാക്സിമം അലൗഡ് വെയിറ്റ് 40 ടണ്ണാണ് നമുക്ക് മാക്സിമം ഈ ട്രക്കിൽ കൊണ്ടുപോകാൻ പറ്റുന്നത്. നമ്മുടെ ആക്ച്വൽ വെയിറ്റ് 35 ടണ്ണ്. അതായത് ഒരു ചെറിയ വേരിയേഷൻസ് ഒക്കെ ഉണ്ടാകും. 40 ടണ്ണിനുണ്ടാകും. നമ്മളൊരു ഇത് കൊടുത്തേക്കാണ്. നമുക്ക് ആക്ച്വൽ വെയിറ്റ് 40 തന്നെ കൊടുക്കാം. മോസ്റ്റ്ലി എപ്പോഴും നമ്മൾ 40 ഉണ്ടാകണമെന്നില്ല. 35 അതിന് ചെറിയ വേരിയേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനൊരു ആവറേജ് 35 കൊടുത്തേക്കാണ്. അത് 40 കൊടുത്താലും നമുക്ക് ഇതില്ല. നമ്മൾ എത്ര കൊണ്ടുപോകും നമുക്ക് അത്ര തന്നെ കൊടുക്കാൻ ചെയ്യാം. വേണ്ട 40 മാക്സിമം അലൗഡ് വെയിറ്റ് ചെയ്യാം. 40 ആക്ച്വൽ വെയിറ്റ് 40 കൊടുത്തു. അപ്പോൾ ഇന്നത്തെ എനിക്ക് അത്രയും വെയിറ്റ് ഉണ്ടാകത്തില്ല. എന്നാലും ഞാൻ അങ്ങനെ കൊടുത്തേക്കാണ്. ഇനി നമ്മളപ്പം ആ ട്രക്കിൻ്റെ പ്രൊഫൈൽ നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് അപ്പം എപ്പോഴും മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഒരു വട്ടം സെറ്റ് ചെയ്തത് അങ്ങനെ തന്നെ. പിന്നെ നമ്മൾ പോകേണ്ട സ്ഥലം, ഇപ്പോൾ ഡെസ്റ്റിനേഷൻ നമ്മൾ എവിടെയാണ് പോകേണ്ടത്, നമുക്ക് നമ്മുടെ അഡ്രസ്സ്, നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ള അഡ്രസ്സ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ അഡ്രസ്സിൽ പോയിട്ട് ഒണ്ടാരിയോ അല്ല, അത് നമ്മൾ US പോകുന്നുണ്ട്. അപ്പോൾ സ്റ്റേറ്റിൻ്റെ നെയിം മേടിക്കണം. ഇല്ലിനോയ് ആണ് നമ്മൾ പോകുന്നുണ്ടോ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഇല്ലിനോയ് എന്നും പറഞ്ഞു. ഇനി അവിടുത്തെ സിറ്റി, ഏത് സിറ്റിയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്? മോറിസ് എന്ന സിറ്റിയിലേക്കാണ് നമ്മൾ പോകുന്നത്. മോറിസ് ഇല്ലിനോയ്. ഞാൻ ഓൾറെഡി പോയിട്ടുള്ളത് കാരണം ഓട്ടോമാറ്റിക് അവിടെ വന്നു. ഇനി എൻ്റെ സ്ട്രീറ്റ് നെയിം എന്താണ്? സ്ട്രീറ്റ് നെയിം ഉണ്ടോ, പ്രൊലോജിസ് പാർക്ക് എന്നാണ്. ഞാൻ ഓൾറെഡി അവിടെ പോയിട്ടുള്ളത് കാരണം അതും ഓട്ടോമാറ്റിക് ആണ്. അല്ലാതെ നമ്മൾ മൊത്തം അടിച്ചു കൊടുക്കേണ്ടി വരും. കൊടുത്ത് ഹൗസ് നമ്പർ 100 ആണ്. 100 അടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പം ഗോ. നമ്മുടെ ലെങ്ത് അതെല്ലാം ഒന്നുകൂടെ ഒരു കാണിക്കുക. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ മാറ്റാം. അപ്പം നമ്മൾ ആക്ച്വലി ഇപ്പോൾ വേണമെങ്കിൽ നമ്മുടെ നിലവിലെ വെയിറ്റ് എത്ര, വണ്ടിയുടെ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ എത്ര വെയിറ്റ് ഉണ്ടെന്ന് അറിയാൻ പറ്റും. ആ വെയിറ്റ് വേണമെങ്കിൽ നമുക്കിവിടെ കൊടുക്കാം. ആ വെയിറ്റ് അപ്പോൾ അങ്ങനെയാണ് ചില സ്ഥലങ്ങളിൽ ഇത്ര വെയിറ്റും കൊണ്ട് പോകാൻ പാടില്ല എന്നുണ്ട്. അപ്പോൾ ആ റോഡ് മാറി കാണിക്കാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചോദിക്കുന്നത്. നമ്മുടെ റൂട്ട് പ്ലാനിങ് മെത്തേഡ്, ആ റൂട്ട് പ്ലാൻ ചെയ്യണം. നമുക്ക് ടോട്ടൽ 866 കിലോമീറ്ററാണ് ഇവിടെ നിന്നുള്ളത്. നമ്മളുണ്ട് ചിക്കാഗോ മേളിൽ ആ റെഡ് കാണുന്ന ചിക്കാഗോയുടെ സൈഡിൽ കൂടെയാണ് നമ്മൾ പോകാൻ പോകുന്നത്. പിന്നെ ഇത് നമുക്ക് വേണമെങ്കിൽ സൂം ചെയ്ത് നമ്മൾ ഏത് ഹൈവേ കൂടെയൊക്കെയാണ് പോകുന്നത്. ഇപ്പം നമ്മൾ ഈ റോഡ് നമുക്ക് അറിയാവുന്നതാണ്. ഇതിപ്പം 402 വഴിയാണ് കാണിക്കുന്നത്. ആക്ച്വലി നമ്മൾ അതുവഴി പോകത്തില്ല. നമ്മൾ ഇതുവഴി 401 കയറി നമ്മൾ ഡിട്രോയിറ്റ് ബോർഡർ എടുത്താൽ പോകുന്നത്. ഇപ്പോൾ 2 ബോർഡർ അടുത്തടുത്തുള്ളത് കാരണം എപ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴത്തേന് ഈ ബോർഡറാണ് കാണിക്കുന്നത്. പക്ഷേ നമ്മൾ യൂഷ്വലി എടുക്കുന്നത് ഡിട്രോയിറ്റ് ബോർഡർ ആയതുകൊണ്ട് നമ്മൾ നേരെ പോയിട്ട് ഡിട്രോയിറ്റ് ബോർഡർ എടുത്തിട്ട് ഇവിടെ വന്ന് ജോയിൻ ചെയ്ത് ബാക്കിയെല്ലാം സെയിം ആയിരിക്കും. അത് നമ്മൾ ഇവിടെ നിന്ന് സ്കിപ്പ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ പിന്നെ ഓട്ടോമാറ്റിക് നമ്മുടെ GPS ഈ റൂട്ട് കാണിച്ചോളും. അപ്പോൾ നമുക്ക് പുറപ്പെടാം. സോ വേണ്ട, നമ്മൾ റെഡിയായി, സെറ്റ്. ഇവിടുത്തെ ഒരു ട്രെയിനാണ് പോകുന്നുണ്ടോ, ഗോ ട്രെയിൻ എന്ന് പറയും. ഒരു പ്രത്യേകതയില്ലേ, പച്ച കളറും ഒരു 3 ഡെക്ക് ട്രെയിലറാണ്. പക്ഷേ 3 ഡെക്ക് ട്രക്ക് അല്ലല്ലോ, എന്താ സംഭവം, ട്രെയിൻ. നമ്മൾ തുടക്കം തന്നെ വണ്ടിയുടെ കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയാത്ത കാര്യം നമുക്ക് സമയം തീരെ ഇല്ലായിരുന്നുകൊണ്ടാണ്. അപ്പം വണ്ടി കുഴപ്പമില്ല, ഒരു ഇച്ചിരി പഴയ വണ്ടിയാണ്. 13 വർഷം പഴക്കമുണ്ട്. 2007 വണ്ടിയാണ്. 2007 വോൾവോ മാനുവൽ ഗിയറാണ്. പിന്നെന്താ പറയുക, നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ സ്വന്തമായിട്ട് വണ്ടി വാങ്ങിക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു പഴയ വണ്ടിയിൽ നിന്ന് തന്നെ തുടങ്ങാം എന്ന് കരുതി തന്നെ വാങ്ങിച്ചത്. പുതിയ വണ്ടി വാങ്ങിച്ച് മാസം ഒരുപാട് അടവുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അത് കാരണമാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഒരു പഴയ വണ്ടി. കാര്യം നമ്മളങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഓടുന്ന ഒരാളുമല്ല, കുറച്ച് റിലാക്സ് ചെയ്ത് വണ്ടി ഓടിക്കുന്നതുകൊണ്ട് റിലാക്സ് ചെയ്ത് നമ്മുടെ ട്രിപ്പൊക്കെ പോകുന്നത്. അപ്പം നമുക്കങ്ങനെ ഇങ്ങനത്തെ വണ്ടികളെ നമുക്ക് പറ്റുള്ളൂ. എന്തായാലും നമ്മുടെ ഒരു തുടക്കമാണ്, നമ്മൾ തുടങ്ങി നോക്കാം, ബാക്കിയൊക്കെ വരുന്നിടത്ത് കാണാം. പഴയ വണ്ടി ആയതുകൊണ്ട് അതിൻ്റേതായ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. നമ്മൾ ഇത്രയും നാളും പുതിയ വണ്ടികളാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഇടയ്ക്ക് മറ്റേ കോറിയിലെ ജോലിക്ക് പോയപ്പോൾ നമ്മൾ പഴയ അതായത് 2000 താഴെയുള്ള വണ്ടിയാണ് ഓടിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് വലിയൊരു സീനില്ല. ഇതിലും പഴയ വണ്ടിയായിരുന്നു, അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അതിനകത്ത് തന്നെ നമ്മൾ മാനുവൽ ഗിയർ ഓടിക്കാൻ പഠിച്ചിരുന്നു, അതും വലിയ പിന്നെ ഇറങ്ങുന്നത്. അതുകൊണ്ട് പിന്നെ കൂടുതൽ കാര്യങ്ങളൊക്കെ നമ്മൾ പോകാൻ കാണും. ഇനിയിപ്പോൾ വണ്ടിയെ കുറിച്ച് ചെറിയ പണികളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ പതുക്കെ തീർത്തായിരിക്കും മുമ്പോട്ട് പോകുന്നത്. ഇതിപ്പോൾ നമ്മുടെ ഒരു യാർഡാണ്. നമ്മൾ ഇവിടെ നിന്നാണ് നമ്മുടെ ട്രെയിലർ എടുക്കേണ്ടത്. അതുകൊണ്ട് ആ സൈഡ് അത് കാണുന്നത് മൊത്തം നമ്മുടെ എയർപോർട്ടാണ്, ടൊറൻ്റോ എയർപോർട്ടാണ്. അതിന് നേരെ ഓപ്പോസിറ്റാണ് യാർഡ്.
74964 കിടക്കും. മലയാളം പിന്നെ ക്രോസ് ചെക്ക് ചെയ്തേക്കാം. 74,964. അനല്ല അതിൻ്റെ ഓപ്പോസിറ്റാണ്. വണ്ടിയൊന്നുമില്ല. തിരിച്ചോടിക്കും. അങ്ങനെ തന്നെ വണ്ടി ലോക്കായി. ഇനി നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ ഓൺ ഡ്യൂട്ടിയിലോട്ട് മാറ്റണം. ഓൺ ഡ്യൂട്ടി നമ്മൾ ട്രെയിലർ ഹുക്കാണ്. ട്രെയിലർ ഹുക്ക്